ഇന്ന് ഇനി ഇന്നത്തെ വേറൊരു വലിയ വാർത്ത എന്ന് പറയുന്നത് സി എസ് ഐ മധ്യകേരള മഹാ ഇടവകയുടെ 13-ാമത് ബിഷപ്പായി റവറൻ ഡോക്ടർ സാബു കെ ചെറിയാൻ സ്ഥാനമേൽക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കണ്ട് കാണുന്നത്. വിശദാംശങ്ങളുമായി കോട്ടയത്ത് നിന്ന് വൈശാഖ് കോമാട്ടിൽ ചേരുന്നു. വൈശാഖ്, സി എസ് ഐ ഹോളി ട്രിനിറ്റി കത്തീഡ്രലിൽ നടക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങുകൾ എങ്ങനെ പുരോഗമിക്കുന്നു? നിലവിൽ സ്ഥാനാഭിഷേകത്തിനുള്ള ഘട്ടത്തിലേക്ക് ചടങ്ങുകൾ കടക്കുകയാണ്. കോട്ടയം ചാലുകുന്നിലെ സി എസ് ഐ ഹോളി ട്രിനിറ്റി കത്തീഡ്രലിൽ ഇന്ന് രാവിലെ 8 മണിക്കാണ് ശുശ്രൂഷകൾ ആരംഭിച്ചത്. ഓരോ ഘട്ടങ്ങൾ കടന്ന് ഇപ്പോൾ അഭിഷിക്തനാക്കുന്ന ചടങ്ങുകളിലേക്ക് കടക്കുന്നു. സി എസ് ഐ മോഡറേറ്റർ ബിഷപ്പ് എ ധർമ്മരാജ് പ്രസാദാണ് മുഖ്യ കർമ്മകർത്താവിലാണ് ഈ ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. 13-ാമത്തെ ബിഷപ്പായി ആണ് റവറൻ ഡോക്ടർ സാബു കെ ചെറിയാനെ കഴിഞ്ഞ വെള്ളിയാഴ്ച തെരഞ്ഞെടുത്തത്. നേരത്തെ ഈ സി എസ് ഐ സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ അത്തരത്തിൽ നിർണായകമായ പല സാമൂഹ്യ വിഷയങ്ങൾ ഉൾപ്പെടെ നിർണായകമായ പല തീരുമാനങ്ങളും കൈക്കൊണ്ടിട്ടുള്ള സഭ കൂടിയാണ്. അതുകൊണ്ട് ഏറെ പ്രാധാന്യം ഈ ചടങ്ങുകൾക്കെല്ലാം ഉണ്ട്. നേരത്തെ 9 വർഷത്തെ സേവനത്തിന് ശേഷം തോമസ് കെ ഉമ്മൻ വിരമിച്ച അല്ലെങ്കിൽ സ്ഥാനം പടയിറങ്ങിയ ഘട്ടത്തിലാണ് പുതിയ ബിഷപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. വെള്ളിയാഴ്ച ചെന്നൈയിൽ നടന്ന ചടങ്ങിലായിരുന്നു ആണ് അദ്ദേഹത്തെ റവൻ ഡോക്ടർ സാബു കെ ചെറിയാനെ ബിഷപ്പായി തെരഞ്ഞെടുക്കുന്നത്. 13-ാമത് ബിഷപ്പായി അദ്ദേഹം ഇപ്പോൾ സ്ഥാനമേൽക്കുകയാണ്. ആ ചടങ്ങുകൾ പുരോഗമിക്കുന്നു. ഇതിനുശേഷം 11 മണിയോട് കൂടി അനുമോദന ചടങ്ങ് നടക്കുന്നുണ്ട്. അതിൽ ബെഞ്ചമിൻ ബെയ്ലി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ അനുമോദന സമ്മേളനത്തിൽ സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ അനുമോദന സന്ദേശവുമായി ആ ചടങ്ങിൽ ഓൺലൈനായി പങ്കെടുക്കുന്നുണ്ട്. അത് 11 മണിക്കാണ് ആ ചടങ്ങുകൾ നടക്കുക. പ്രധാനമായും തുടർന്ന് അങ്ങോട്ട് സി എസ് ഐയുടെ ഏത് തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിരിക്കും, എന്താണ് അവരുടെ നിലപാട് തുടങ്ങിയ കാര്യങ്ങൾ ഒരുപക്ഷെ ഇതിൽ പ്രഖ്യാപിക്കാനാണ് സാധ്യതയുള്ളത്. കൂടാതെ ഇപ്പോൾ നിലവിൽ ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ സാബു കെ ചെറിയാൻ കോഴഞ്ചേരി കുന്നക്കാട് മലയിൽ കുടുംബാംഗമാണ്. നിലവിൽ തിരുവല്ല തുകലശ്ശേരി സെന്റ് തോമസ് സി എസ് ഐ പത്രികയായി സേവനം അനുഷ്ഠിക്കുന്നതിനാണ് അദ്ദേഹത്തെ ബിഷപ്പായി തെരഞ്ഞെടുക്കുന്നതും. 1988 ഡീക്കൺ പട്ടം നേടി, പിന്നീട് 89 വൈദിക പട്ടം സ്വീകരിക്കുന്നതും. മധ്യകേരള മഹാ ഇടവക ട്രഷററായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ പല നിർണായകമായ പല തീരുമാനങ്ങളും ആന്ധ്ര മിഷനിൽ ഉൾപ്പെടെ സുവിശേഷങ്ങളായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ആ ഘട്ടങ്ങളിലെല്ലാം പല നിർണായകമായ കൃഷിയിലും അതുപോലെ തന്നെ കാർഷിക മേഖലയിലേക്കും കാർഷിക മേഖലയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം, അല്ലെങ്കിൽ സഭകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത്തരത്തിൽ ജനകീയ ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ ഈ ബിഷപ്പ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ കാരണമായിരുന്നു. ഇപ്പോൾ ആ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇതിനുശേഷം 11 മണിയോടുകൂടി അനുമോദന സമ്മേളനം നടക്കും. അതിലായിരിക്കും കൂടുതൽ ചടങ്ങുകളുടെ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം. The gospel lesson for this consecration and installation service is taken from the Gospel according to St. John, chapter 20, verses 19 to 23. മധ്യകേരള മഹാ ഇടവകയുടെ 13-ാമത് ബിഷപ്പായി റവറൻ ഡോക്ടർ സാബു കെ ചെറിയൻ സ്ഥാനമേൽക്കുകയാണ്. ആ ചടങ്ങുകളാണ് തത്സമയം സ്ക്രീനിൽ കാണുന്നത്. Receive the Holy Spirit. If you forgive
കോട്ടയത്തെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്.